ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ചിക്കൻ പാറ്റി റെസിപ്പിയാണ് പാറ്റി നമ്മൾ മെയിൻ ആയിട്ട് ഉണ്ടാക്കുന്നത് ബർഗറിലൊക്കെ വെച്ച് കഴിക്കാനേ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാനേ വേണ്ടിയിട്ടാണ് ബർഗറിലൊക്കെ മെയിനായിട്ട് ചിക്കൻ പാറ്റിയോ അല്ലെങ്കിൽ ബീഫ് പാറ്റിയോ ഒക്കെയാണ് ഉപയോഗിക്കാറ് അപ്പോൾ നമുക്കിതെങ്ങനെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ്റെ പാറ്റി ഉണ്ടാക്കിയെടുക്കുക അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ്റെ പീസുകളാണ് ഏകദേശം ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു 10 പീസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കത് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാം ചിക്കൻ മാത്രമാണ് ആദ്യം ക്രഷ് ചെയ്തെടുക്കുന്നത് ചിക്കൻ നന്നായിട്ട് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ഇതിലേക്ക് കൂട്ടാൻ പോകുന്നത് എന്നിട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം അങ്ങനെ അടുത്തതായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു വലിയ ഉള്ളിയുടെ പകുതിയാണ് അതിൻ്റെ കൂടെ തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള 4 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടെ ചേർക്കുന്നുണ്ട് കൂടാതെ ഇതിലേക്ക് ഒരു പിടുത്തം മല്ലിയിലയാണ് നമ്മൾ എടുക്കുന്നത് മല്ലിച്ചെപ്പ് എന്ന് പറയും അതിനുശേഷം ഇതിലേക്ക് ഞാനിടുന്നത് കാന്താരിമുളക് ഉണക്കിയതാണ് ഞെട്ടിയോടുകൂടെ തന്നെ ഇതിലിടണമെന്നില്ല ഇതിൻ്റെ ഞെട്ടി കളഞ്ഞിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ മുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ് എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക എല്ലാ മസാലകളും ചിക്കനും ഒക്കെ ഒന്ന് മിക്സായതിന് ശേഷം നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം നിങ്ങളുടെ എരിവിനും നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ എരിവ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം ഞാൻ കുറച്ച് പെപ്പർ പൗഡറും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് ചിക്കൻ പാറ്റി ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന ചിക്കൻ നല്ല ഡ്രൈ ആയിരിക്കണം വെള്ളമൊന്നും ഇല്ലാത്ത ചിക്കൻ ആയിരിക്കണം നമ്മൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കണം വെറ്റായിട്ടുള്ള ചിക്കനാണ് നമ്മൾ പാറ്റി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് എങ്കിൽ ഈ പാറ്റീൻ്റെ മസാലക്കൂട്ടും ഒക്കെ വരുന്ന സമയത്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കുന്ന സമയത്ത് ഇത് ലൂസായി പോകാനുള്ള ചാൻസ് ഉണ്ട് അതുകൊണ്ട് കഴിയുന്നതും ഡ്രൈ ആയിട്ടുള്ള ചിക്കൻ എടുക്കാൻ ശ്രമിക്കുക ഇനി ഞാൻ ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിനുശേഷം 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇനി ലാസ്റ്റായിട്ട് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട് ഉപ്പ് ചേർക്കുമ്പം ആവശ്യത്തിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക മുഴുവനായിട്ട് ഇട്ട് കൊടുക്കരുത് ഇനി ഇത് നന്നായിട്ടൊന്ന് കൈവച്ച് കുഴച്ചെടുക്കാം എല്ലാ ഭാഗത്തേക്കും ഉപ്പും എരിവുമൊക്കെ എത്തുന്ന രീതിയിൽ വേണം കുഴച്ചെടുക്കാൻ നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ ഉദ്ദേശിച്ച എരിവും ഉപ്പൊക്കെ ഉണ്ടോ പാകമാണോ എന്ന് ഒന്ന് നോക്കണം അങ്ങനെ ഞാൻ ഉപ്പൊക്കെ പാകമാണോ എരിവൊക്കെ പാകമാണോ എന്ന് നോക്കിയ സമയത്ത് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് അത് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുകയാണ് ഇത് നിങ്ങൾ ബർഗറൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ മുന്നെയാണ് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 1 മണിക്കൂർ മുന്നേ 2 മണിക്കൂർ മുന്നേ നിങ്ങൾ ചെയ്തിട്ടത് എയർ ടൈറ്റഡായിട്ട് ഫ്രിഡ്ജിൽ വെക്കണം അല്ലെങ്കിൽ നിങ്ങൾക്ക് രാത്രിയൊക്കെ ചെയ്ത് വെക്കുകയും ചെയ്യാം ഫ്രിഡ്ജിൽ നല്ല എയർ ടൈറ്റഡായിട്ടുള്ള പാത്രത്തിൽ ഇത് വെച്ചാൽ മതി ഇനി ഇത് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം അങ്ങനെ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ തണുത്ത് എല്ലാം സെറ്റായതിന് ശേഷം നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന തിക്നെസ്സിനനുസരിച്ച് വേണം നിങ്ങൾ പാറ്റി ഇതിൽ നിന്ന് റോൾ ചെയ്തെടുക്കേണ്ടത് അങ്ങനെ വലിയ കട്ടിയിലൊന്നുമില്ലാതെ അത്യാവശ്യം കുറച്ച് വലുപ്പത്തിലാക്കിയിട്ട് റൗണ്ടാക്കി എടുത്തിട്ടുണ്ട് ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക അങ്ങനെ ഞാനിവിടെ എടുത്തിട്ടുള്ള ചിക്കൻ വെച്ചിട്ട് ഞാനിവിടെ 7 പാറ്റിയാണ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് അങ്ങനെ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഇതൊന്ന് പൊരിച്ചെടുക്കണം അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത് ഞാൻ 1.5 ടേബിൾ സ്പൂൺ ബട്ടറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ബട്ടർ വെച്ചിട്ടാണ് നമ്മളിത് പൊരിച്ചെടുക്കുന്നത് നിങ്ങൾക്ക് ഓയിലോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ബട്ടറിൻ്റെ ഫ്ലേവർ വേണ്ടാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ഇതൊരിക്കലും പൊരിച്ചെടുക്കരുത് ഇനി ചൂടായി വന്നിട്ടുള്ള ഈ പാനിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ പാറ്റി ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ പാറ്റി ഇതിലേക്ക് പാനിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെച്ച് കൊടുക്കണം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേവിക്കരുത് അപ്പോൾ ഉള്ളൊന്നും വേവാതെ അടിഭാഗം മാത്രം ഒന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ നമ്മൾ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത് ചൂടായി വരുന്നതിനനുസരിച്ച് ഒന്ന് വീർത്ത് വരാനുള്ള
ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു തവി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കണം. അപ്പോൾ അത്യാവശ്യം വലുപ്പമൊക്കെ കിട്ടും നമ്മളുടെ പാറ്റിക്ക്. ഈ തവി വെച്ച് നമ്മളിങ്ങനെ പരത്തുന്ന സമയത്ത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. ഇങ്ങനെ തവി വെച്ച് ചെയ്തു കൊടുത്തതിന് ശേഷം ഒരു 3 മിനിറ്റ് നമുക്കിത് അടച്ചൊന്ന് വേവിക്കണം. അങ്ങനെ 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് തുറന്ന് നോക്കിയിട്ട് നമുക്കിത് ഒന്ന് മറച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഏകദേശം ഈ ഒരു ഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒരു ഭാഗം കൂടെ നമ്മൾ വേവിച്ചെടുക്കാനുള്ളൂ. ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുത്താലേ ഈ അടിഭാഗം മൊത്തം കരിഞ്ഞു പോകും. അതാണ് ഫ്ലെയിം ലോയിൽ ഇടണം എന്ന് പറയുന്നത്. ക്രഷ് ചെയ്തെടുത്ത് ചിക്കൻ ആയതുകൊണ്ട് അധികം വേവാനൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് 2-3 മിനിറ്റ് മാത്രം ഇത് വേവിച്ചെടുക്കുക. ഏകദേശം ഈ വീഡിയോയിൽ കാണുന്ന പോലെ വേവൊക്കെ ആയി വന്നാൽ, ഈ കളറൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മളിത് ഇതിൽ നിന്ന് എടുക്കണം. ഇനിയും പാനിൽ വെച്ചാൽ കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ തന്നെ മാറും. അപ്പോൾ നമ്മളുടെ ചിക്കൻ പാറ്റി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. എല്ലാവർക്കും വീട്ടിൽ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടെയാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന വളരെ ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ പാറ്റി തന്നെയാണ് ഇത്. ഇത് ബർഗറിൻ്റെ കൂടെ തന്നെ അല്ലാണ്ട് സാലഡിൽ ഇത് ചെറിയ പീസാക്കി മുറിച്ചിട്ടിട്ട് മയോണൈസ് ഉപയോഗിച്ചിട്ടും സോസ് ഉപയോഗിച്ചിട്ടും കെച്ചപ്പൊക്കെ ഉപയോഗിച്ചിട്ട് കഴിക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെയും കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പിക്കായിട്ട് വീണ്ടും കാണാം.